guys, welcome to my channel. Sorry, ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് അമ്മച്ചി 3 ആണ്, ഗ്രാനി 3. ഇനി നമുക്ക് ഈ പ്രാക്ടീസ് മതി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് മ്യൂസിക് ഓക്കെ ഇൻട്രോ ആണ്. ഒരു മിനിറ്റ് ഗൈസ്, ആഡാണ് ഗൈസ്. ഭയങ്കര ശല്യമാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ടിപ്പ് എന്തെങ്കിലും ആദ്യം നമുക്ക് പ്രാക്ടീസ് മതി. വേണമെങ്കിൽ ഇത് 2-3 വീഡിയോ ആയിട്ട് എടുക്കും. കാരണം ആദ്യമായിട്ടല്ല, മൊത്തം കൺഫ്യൂഷൻ എല്ലാം ആയിരിക്കും. വേണമെങ്കിൽ ലോങ് വീഡിയോ നോക്കട്ടെ. കുറേ പസിലെല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അമ്മച്ചി ഉണ്ടെങ്കിൽ അമ്മച്ചി സീനാണ് ഗൈസ്. ഒരു മിനിറ്റ്, പോയി സാധനം ഉണ്ടോ മണങ്ങിട്ട് തുറക്കട്ടെ. ഇങ്ങോട്ടേക്കാണ് പാഡ്ലോക്ക് അത് പാഡായിരിക്കും. ഇതും തുറക്കാം. ഇതിൻ്റെ അകത്ത് ഇത് വേണോ? നോക്കട്ടെ. പേടിയാവുന്നുണ്ട്. ഇപ്പം പേടിക്കണ്ട സത്യം പറഞ്ഞാൽ. കാരണം ഗ്രാൻഡ് ഇല്ലല്ല, പ്രാക്ടീസ് അല്ല. ഒന്നുമില്ലാത്തവരൊന്നും ആരുമില്ല. ഇനി ഇതിലേക്കൂടെ പോയി നോക്കട്ടെ എൻ്റെ ഉള്ളിലെന്നാണ്. വെപ്പൺ കീ കിട്ടി ഗൈസ്. വെപ്പൺ കീ ആദ്യത്തത്. വെപ്പൺ കീ കിട്ടി. എടുക്കട്ടെ. വെപ്പൺ എന്നായിരിക്കും. തോക്കാം എന്തെങ്കിലും. അല്ല, തോക്കല്ല ഗൈസ്, സോറി, മറന്നുപോയി. ട്യൂട്ടോറിയൽ വാച്ച് ചെയ്യുമ്പോൾ അതൊരു സ്ലിംഗ് ഷോട്ട് ആയിരുന്നു. സ്ലിംഗ് ഷോട്ട് അതല്ലേ. സ്ലിംഗ് ഷോട്ട്. ഇനി നമുക്ക് ഇതെന്താ ഗൈസ്, ഇവിടെ ലോക്ക് വെച്ച് തുറക്കട്ടെ. ലോക്ക് പോകുന്ന സ്ഥലം ഞാൻ എവിടെയോ അത് വെക്കും. പക്ഷെ നിങ്ങളത് തുറന്നില്ലേ? നമുക്കതിന് കല്ലെടുക്കണം. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് കല്ലെടുത്തിട്ട് വരാം. താഴോട്ടേക്കല്ല. ഒരു മിനിറ്റ് ഗൈസ്, ബ്രൈറ്റ്നെസ് കൂട്ടട്ടെ. അതല്ലേ മുമ്പിൽ തന്നെ ഒരു കല്ല്. ഒന്ന് ഞാൻ ഈ രണ്ടാമത്തത് ഓർത്തു. അല്ല, ഈ കല്ലിനൊന്നും ഇത്രക്കും വലിയ പെരുതാനില്ലേ? നിലത്തല്ല, നമ്മളെ വീടിൻ്റെ അടുക്കെല്ലാം നിലത്ത് നോക്കിയാലോ മൊത്തം കല്ലും മണ്ണാണ്. ഇതൊക്കെ മണ്ണൊക്കെ ആവശ്യമെങ്കിൽ കല്ല് ഇത്രയൊക്കെ ഇതാ. അതല്ലേ ഒന്ന് ഈ കാറിൻ്റെ അടുക്കില്ല. ഇതിന് ഞാൻ വീട് മൊത്തം ചുറ്റി വന്നു. ഇനി ഒരു കല്ലും കൂടി വേണം. ഇനി ആ കല്ലിന് വേണ്ടിയിട്ട് ഈ വീട് 2 പ്രാവശ്യം ചുറ്റണോ? അതിനൊന്നും ഞാനില്ല, 2 ഇല്ല. ടച്ചിടാം. ഇവിടെ വന്നതാ. ഇവിടെ വന്നിട്ടാണ്
എന്തോ ഉണ്ട്. കോക്കോനട്ടാ, അതാടെ ഇരിക്കട്ടെ. ഒരു മിനിറ്റ്. സംതിങ് ഇൻസൈഡ് ദ കോക്കനട്ട്. ആ പിന്നെ നോക്കാം. അല്ല എൻ്റെ സ്ലിംഗ് ഇവിടെ എന്തെങ്കിലും സത്യം പറഞ്ഞ സ്ലിംഗ് ഷോട്ട് വേണോ? ആ ഞാൻ ട്യൂട്ടോറിയൽ വാച്ച് ചെയ്യുമ്പോൾ എനിക്ക് ഈ സ്ലിംഗ് ഷോട്ടിനും കൊണ്ട് താഴെ ഇല്ലേ ബേസ്മെൻറ്റിൻ്റെ അടുക്ക ട്രെയിനില്ല സ്ഥലത്ത് ആടെ ഒരു ചില്ലുണ്ട്. ആ ചില്ല് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തെങ്കിലും നോക്കട്ടെ. എനിക്ക് ഇങ്ങോട്ടേക്കെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇതെന്നാ കോയിനാ? എനിക്ക് കോയിൻ കിടന്ന അമ്മ വീട്ടിൽ ആർക്കറിയാം. ഇതെന്നാന്ന് പൊട്ടിക്കാൻ കഴിയുമോ? ആ ഉള്ളിൽ കയറിയേ. ഇവിടുന്ന് സേഫ് കിട്ടി, ക്രോബാർ കിട്ടി, വേറെ ഒന്നുമില്ല. നമുക്കിത് ഇവിടെ വെക്കാം. ക്രോബാർ ഇത് പൊട്ടി. ഇതെന്താണ്? ടെഡി. ആ ടെഡി ഇതിന് വേണ്ടിയിട്ട് മറ്റേ സ്ലെൻഡറിനെ എടുക്കില്ലേ? എനിക്കിത് എടുക്കാൻ പേടിയാവും കഴിച്ച്. കാരണം ട്യൂട്ടോറിയൽ വാച്ച് ചെയ്യുമ്പോൾ സ്ലെൻഡറീനെ മറ്റേ ഇവിടെ വെക്കുമ്പോൾ സ്ലെൻഡറീനെ വന്ന് എടുക്കലില്ലേ? അപ്പം എന്തോ വീവലില്ലേ? ചാവിയായിട്ടും വീവലുണ്ട്. ആ ചാവി എന്നോ നോക്കാം. പേടിയാവുന്നുണ്ട്. ടെഡ് തോളുമ്പോൾ നമുക്ക് പേടിയാവും. ഇങ്ങോട്ടേക്ക് അല്ല, ഇതല്ല പാലോട്ട്. ഓ നമുക്ക് ഫയർവുഡ് കിട്ടി. ഫയർവുഡിനെ കൊണ്ട് ഒരു കാക്കയില്ലേ ഇവിടെ കൊടുത്തത്. ആ കാക്കേനെ കൊല്ലാം. ഞാനിപ്പോൾ ആ കാക്കേനെ കൊല്ലാനല്ല സത്യം പറഞ്ഞത്. ഞാൻ ഈ സ്ലെൻഡറിനൊക്കെ ഓളെ ടെഡിയെ വെച്ചു കൊടുക്കുന്നു. സ്ലെൻഡറിനെ നോക്കിക്കൂടാ. ഒന്ന് വേഗം, സമയമില്ല, വേഗം തീർക്കണ്ടേ. നമുക്ക് ഏതോ ചാവി കിട്ടി. പാഡ്ലോക്ക്. ഇതിൻ്റെ അകത്താ കുടുങ്ങി ഗൈസ്, കുടുങ്ങി. അതെന്നാ ഒത്തുമില്ല. കൂടെ പോവാം. ഓ കിച്ചൺ അല്ല, സോറി, ഡൈനിങ് ടേബിൾ. പാഡ്ലോക്ക് നമ്മൾ നേരത്തെ സെല്ലില്ലേ, നമ്മളെ കൂട്ടി വെച്ച ഗ്രാൻഡിനുള്ളിൽ നമ്മളെ കൂട്ടി വെച്ച സ്ഥലത്തുനിന്ന് കുറച്ച് അങ്ങോട്ടേക്കൊരു ഡോറില്ലേ, അതന്നെ. ഇവിടെ പാഡ്ലോക്ക് കീ വേണം എന്നല്ല പറഞ്ഞേ. ആ അതെ, ഊമ്പിപ്പോയി ഗൈസ്. ഊമ്പി നല്ലത് ഊമ്പി. എന്തിനാമോ വെറുതെ തുറക്കാൻ പോകുന്നത്? ഇത് ഇട്ടിട്ട് ഇത് യൂസ്. ആ സേഫ് കീ ഇല്ലേ, ആ സേഫ് കീൻ്റെ ഉള്ളിൽ ഒന്നായിരിക്കും. ആ സേഫ് കീനെ കുറിച്ചിട്ട് ഞാൻ മറന്നേ പോയി. ഇതിൻ്റെ ഉള്ളിലൊന്നാ ചതിച്ചു ഗൈസ്. പാഡ്ലോക്ക് ആ വെട്ടി നമ്മളെ ചതിച്ചു. ആ ചാവിയും ചതിച്ചു. എന്തെന്നിത്? ഓ നമ്മളെ ക്രോബാർ ഇപ്പം വേണ്ടല്ലോ. യൂസാന്ന് വെച്ചാല് കുറേ സാധനങ്ങളുണ്ട് തുറക്കാൻ. ആ ഗ്രാനീൻ്റെ വീട് എവിടെയോ ആയിട്ടോ എന്തോ ഒരു പൊട്ടിയുണ്ട് തുറക്കാൻ. മറ്റേ ആ ടെഡി കിട്ടിയില്ല നമുക്ക് ആടുന്ന്.
ഇനി സേഫ് എവിടെയാമോ? നോക്കട്ടെ. ഇവിടെയാ? ഇവിടെയല്ല, ഇവിടെ വെപ്പൺ ചെയ്യേണ്ടതാണ്. ആ ഇവിടെയാ? ഫ്യൂസാണ് ഞാൻ ടോയ്ലറ്റിലിടട്ടെ. അല്ല അത് ഞാനെടുക്കൂല. ഇങ്ങോട്ടേക്ക് പോട്ടെ. എന്നെ വീടാ അങ്ങോട്ടേക്ക്. ഇവിടെ കയറാൻ കഴിയില്ല. നമുക്ക് ആ ഫയർ ബോട്ടിനെ കൊണ്ട് കാക്കേനെ കൊല്ലുന്നാലോ? എൻ്റെ മാച്ചും കൂടി വേണ്ട വെച്ചാൽ. മാച്ച് വെച്ചാൽ ആ ഫുട്ബോൾ മാച്ച് അല്ലേ, മാച്ച് സ്റ്റിക്സില്ലേ, തീപ്പട്ടി അത്. ഏടിയായിരുന്നു അത് കണ്ടേ? ഇങ്ങോട്ടേക്ക് ഏടിയല്ലേ? പുറത്ത്. ആ അതാ. എൻ്റെ എന്തിനാണ് ഇത്ര കൊന്ന നടന്നിനി? ഫയർവുഡ് കിട്ടി ഗൈസ്. നമുക്ക് പോയിട്ട് ആ കാക്കേനെ കത്തിക്കാം. ആ കത്തുന്നയാണോ അല്ലെങ്കിൽ പറന്നു പോകുന്നതാണോന്ന് അറിയില്ല. അല്ല പുകയല്ലേ വരുന്നത്, ചൂടായിട്ട് അതിൻ്റെ കുണ്ടുകളിട്ടുണ്ട്. അതുകൊണ്ടേക്കും ഗൈസ്. ഇനി ഫയർവുഡ് എവിടെയാന്ന്? ഇവിടെയാ? I need matches. നോക്കട്ടെ. ഇനി മാച്ച് പെരുതാനുള്ള ഹണ്ട്. നോക്കട്ടെ. വീടില്ല. ഷെഡിലേക്ക് നോക്കിയാലോ? ഷെഡ്. ആ ചാവി നമ്മളെ സത്യം പറയാലോ, ചാവി നമ്മളെ ഭയങ്കരമായിട്ട് ചതിച്ചു. ഇനി ഇങ്ങോട്ടേക്ക് എന്നാന്ന് നോക്കാം. ഓ നമുക്കിത് കിട്ടി. പ്ലാങ്ക് ഉണ്ട് ഇവിടെ. ഓ മാച്ച് കിട്ടിയേ. ആ ചാവിൻ്റെ ഒന്നും വേണ്ടില്ല, ഷെഡ് തുറന്നില്ല. ഇനി അവിടെ എത്താൻ ഭയങ്കര മണിയാണ്. ഇങ്ങോട്ടേക്ക് ഡോറ്. ഓടിക്കോ, ഇല്ലെങ്കിൽ അകത്തിരിക്കോ. നോക്കള കാക്ക ചത്തോ അല്ലെങ്കിൽ പൊരിഞ്ഞോ നോക്കള. ചത്തോ അല്ലെങ്കിൽ പാറിപ്പോയോ നോക്കാല. അതിൻ്റെ കൂടാണിണ്ട്. വേണമെങ്കിൽ അതിന് കുണ്ടുവിളിച്ച് പോയത്. ഓ ജനറേറ്റർ കിട്ടി. തോന്നിയിരുന്നു നമുക്കവിടെ ജനറേറ്റർ കിട്ടുന്നു. കാരണം ജനറേറ്റർ ഉള്ള സ്ഥലത്ത് അതുണ്ടായി. നോക്കട്ടെ. ജനറേറ്റർ ഷെഡിലല്ല പോലെ നോക്കാം. രാവിലെ ഇല്ലേമോ? ഇവിടെ രാവിലെ ഇല്ലേമോ? ഇമ്മല്ലേ നടക്കാൻ എനിക്ക് പ്രാന്ത് പിടിക്കും.
ഇലക്ട്രിസിറ്റി കിട്ടി. നമുക്ക് ഈ പ്ലാങ്കും കൊണ്ടുപോകാം. കയ്യൊന്നും വേണ്ടേ? ഈ പ്ലാങ്ക് നോക്കട്ടെ. പ്ലാങ്ക് എവിടെയോ സത്യം പറഞ്ഞാൽ നോക്കട്ടെ. എവിടെയെങ്കിലും ഉണ്ടാവണ്ടേ പ്ലാങ്ക് ഉപയോഗിക്കണം. എവിടെയെങ്കിലും കിട്ടിപ്പോയേ വീവല്ലേ. മെല്ലന വെച്ച് വാവ. ഇത് മറ്റാ ആടുന്ന കണ്ടതല്ലേ ഗൈസ്? ഇതെന്നാന്ന് ബ്രിഡ്ജ് ക്രാങ്ക്. എന്നാ നോക്കണേ. ബ്രിഡ്ജിൽ എനിക്ക് പോകണം. ഏത് നമ്മളെ ഈ പുറത്തില്ല ബ്രിഡ്ജേക്കും എന്തെങ്കിലും ഈ വള്ളമില്ലേ? വള്ളത്തിനുള്ളിലെന്നായിരിക്കും. നിങ്ങൾക്ക് ആയിരിക്കെങ്കിലും ഈ വള്ളത്തിനുള്ളിൽ എന്നാന്ന് അറിയെങ്കിലും ഒന്ന് പറഞ്ഞായിരുന്നു. പോവാൻ കഴിയില്ലേ? ഇല്ല, കഴിയില്ല. ഡിഗ്നിയുള്ളിലെന്നോ? ഓ ട്രെയിനിന്റെ കീ കിട്ടി. സീന് സെറ്റ് അല്ല സെറ്റായി. ട്രെയിനിന്റെ കീ കിട്ടി. നമുക്കത് പൊട്ടിട്ടെ ഈടിടാം. ട്രെയിനിൻ്റെ എല്ലാം കിട്ടുന്നത് ഈടിടാം. അയ്യോ, ഇനി എന്തെല്ലാം കണ്ടുപിടിക്കണം? ട്രെയിനിൻ്റെ ആക്സിലേറ്റർ കണ്ടുപിടിക്കണം. ഓക്കെ, നോക്കട്ടെ. ഇവിടെ ഇരുന്ന ഇനി 10,000 വർഷം കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഇപ്പൊ മനസ്സിലായി. ഗേറ്റ് തുറക്കാനായിട്ട് നമുക്ക് ഫ്യൂസ് വേണം. ഏതെങ്കിലും ഗേറ്റിൻ്റെ പിക്ചർ ഒട്ടിച്ചിട്ടൊരു മറ്റെന്താ ഷീറ്റ് പോലെ ആക്കിയിട്ട് ഗേറ്റ് ഒട്ടിച്ചതായിരിക്കും. നമ്മൾ ക്ലോസറ്റിലിട്ടിട്ടേ ഫ്ലഷ് അടിക്കാത്തത് ഭാഗ്യം. ഇനി നമുക്ക് അത് എവിടെയായിരുന്നു ഇട്ട് ഈ ടോയ്ലറ്റും വന്നു പോയല്ലപ്പാ. അതല്ലേ ടോയ്ലറ്റ് കിടക്കുന്നു. അയ്യേ, നട്ടം പിടിക്കുന്നു. ഫ്യൂസ് ഓടിയിരുന്നു ആ മുകളിൽ. ഫ്യൂസ് ഗേറ്റ് തുറന്നേ. ഹേയ്, പൂട്ട്. ഗ്രാൻഡ് പോയിട്ട് വരുമോ ആർക്കറിയാം. നോക്കട്ടെ പുറത്തിറങ്ങാൻ കഴിയുമോ. എനിക്കറിയാം ഇത് ട്രെയിൻ വേർഷനാണെന്ന് എനിക്കറിയാം. പക്ഷേ നോക്കാം. ഇവിടെ തുറന്നിട്ടാ ഗൈസ്, ചതിച്ചു ഇല്ലേ? തോന്നി നമ്മള് രക്ഷപ്പെട്ടേ. നമ്മൾ രക്ഷപ്പെട്ടു. ഇപ്പൊ ഗൈസ് ട്രെയിൻ വേണമെന്നില്ല, നിങ്ങൾക്ക് നടന്നിട്ട് പോവാം. പക്ഷേ അത് പ്രാക്ടീസ് മോഡിലേ ആവൂലൂ, അല്ലാണ്ടാവുന്ന തോന്നുന്നില്ല. ആവുമായിരിക്കും.
ഇതിൻ്റെ ആകെ ഫ്യൂസേ വേണ്ടു. നമ്മൾ ഭാഗ്യത്തിന് ഇതിപ്പോൾ ഫ്ലഷ്